ഗ്ലോറി ടു ഗോഡ്. ജീസസ് ഈസ് അലൈവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, വീണ്ടും നമുക്ക് ഒന്നിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ, മാറ്റമില്ലാത്ത കർത്താവിന്റെ വചനം കേൾക്കുവാൻ ദൈവം ഒരുക്കിയ ഈ വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ ടെലിവിഷൻ പ്രോഗ്രാമിലൂടെയൊക്കെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിപ്പാൻ ഇടയായത് ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി കരയിറ്റുകയാണ്. പ്രത്യേകിച്ച് സഭയിലും ശുശ്രൂഷയിലും ഒക്കെ ആയിരിക്കുന്ന അനേകം പ്രിയപ്പെട്ടവർക്ക് അവരുടെ ജീവിതത്തിന് അത് വലിയ അനുഗ്രഹത്തിനും വിടുതലിനും കാരണമായി തീർന്നു എന്നറിയുന്നതിൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം വളരെ പ്രാർത്ഥനയോടെയും ശ്രദ്ധയോടെയും നമുക്ക് ശ്രദ്ധിക്കാം, തുടർന്ന് ദൈവവചനം കേൾക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുന്നു. നമ്മുടെ അല്പസമയത്തെ വചനധ്യാനത്തിനായി മത്തായിയുടെ സുവിശേഷം 25:21 നമുക്ക് ശ്രദ്ധിക്കാം. മത്തായിയുടെ സുവിശേഷം 25:21. അതിന് യജമാനൻ, നന്ന്, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായി തീർന്നു, ഞാൻ നിന്നെ അധികത്തിൽ വിചാരകനാക്കും, നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്ക എന്ന് അവനോട് പറഞ്ഞു. നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നതിനാൽ ഞാൻ നിന്നെ അധികത്തിൽ വിചാരകനാക്കും. നാം കേൾക്കുന്നത് വിശ്വസ്തതയോടെ പ്രവർത്തിക്കുക. അതേ പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥലത്ത്, അതൊരു സഭയായിരിക്കാം, അത് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ജോലിയായിരിക്കാം, എവിടെയാണോ ദൈവം നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നത്, അവിടെ നിങ്ങൾ ഫെയ്ത്ത്ഫുൾ ആയിരിക്കുക, വിശ്വസ്തരായിരിക്കുക. ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കുടുംബത്തിൽ നമുക്ക് വിശ്വസ്തതയോടെ ജീവിക്കാനായി കഴിയണം. ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന സഭയിൽ നമുക്ക് വിശ്വസ്തതയോടെ ജീവിക്കാൻ കഴിയണം. അതെ, സ്വർഗത്തിലെ ദൈവം അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിപ്പാൻ ആഗ്രഹിക്കുന്നത് വിശ്വസ്തന്മാരെയാണ്. എന്നാൽ ഈ ലോകത്തിൽ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നതും വിശ്വസ്തന്മാരാണ്. ആത്മാവിന്റെ ഫലങ്ങളിൽ അതിപ്രധാനപ്പെട്ട ഒരു ഫലമാണ് വിശ്വസ്തത എന്നുള്ളത്. ഗലാത്തിയർ എഴുതിയലേഖനം 5:22 വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, സൗമ്യത, ദയ, പരോപകാരം, ഇന്ദ്രിജയം, വിശ്വസ്തത ഇവയ്ക്ക് വിപരീതമായി മറ്റൊരു ന്യായ പ്രമാണമില്ല. വിശ്വസ്തത എന്നുള്ളത് ആത്മാവിന്റെ ഫലങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ മത്തായിയുടെ സുവിശേഷം 25:21 യേശു കർത്താവ് ഒരു വലിയ സത്യം വെളിപ്പെടുത്തുന്നു. നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നാൽ ഞാൻ നിന്നെ അധികത്തിൽ വിചാരകനാക്കും. ഇന്ന് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ കാര്യങ്ങളിൽ നാം വിശ്വസ്തത പുലർത്തിയാൽ അധികം കാര്യങ്ങൾ ദൈവത്തിന് നമ്മെ ഏൽപ്പിക്കാനായി കഴിയും. അല്ല, നമ്മെ ഏൽപ്പിച്ച കാര്യങ്ങളിൽ നാം അവിശ്വസ്തരായി മാറിയാൽ ഒരിക്കലും കർത്താവിനെ നമ്മളെ അനുഗ്രഹിപ്പാൻ കഴിയത്തില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കണം. പലപ്പോഴും നമ്മെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് വിശ്വസ്തത പുലർത്തുവാൻ കഴിയാറില്ല. എന്നാൽ നാം വിശ്വസ്തത പുലർത്തുന്നുവെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ മേൽ ഉണ്ടാകും. വാസ്തവമായും ഒരു വിശ്വസ്തനായ ഒരു ദൈവപുരുഷനെയാണ്, അല്ലെങ്കിൽ ഒരു ദൈവഭയതനെയാണ് ദൈവം അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ബൈബിൾ പഠിച്ചാൽ ദൈവസന്നിധിയിലും ദൈവമാക്കി വെച്ചിടത്തുകളിലെല്ലാം വിശ്വസ്തത പുലർത്തി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹത്തിന്റെ ഒരു ഉറവിടമാണ് അബ്രഹാം. നെഹമ്യാവിന്റെ പ്രവചന പുസ്തകം 9:6 വാക്യം വായിക്കുമ്പോൾ അതിനെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നീ ആകാശത്തെയും സ്വർഗാദി സ്വർഗത്തെയും അവയിലെ സകല സൈന്യത്തെയും ഭൂമിയും അതിലുള്ള സകലത്തെയും സമുദ്രങ്ങളെയും അവയിലുള്ള സകലത്തെയും ഉണ്ടാക്കി, നീ അവയൊക്കെയും രക്ഷിക്കുന്നു, ആകാശത്തിലെ സൈന്യം നിന്നെ നമസ്കരിക്കുന്നു. അബ്രഹാമിനെ തിരഞ്ഞെടുത്ത് അവനെ കൽദയ പട്ടണമായ ഊരിൽ നിന്ന് കൊണ്ടുവന്നു, അവന് അബ്രഹാം എന്ന പേരിട്ട ദൈവമായ യഹോവ നീ തന്നെ. നീ അവന്റെ ഹൃദയം നിന്റെ മുൻപാകെ വിശ്വസ്തമായി കണ്ടു. അതുകൊണ്ട് അവിടെ എഴുതിയിരിക്കുന്നു, അമോരിയർ, പെരിസിയർ, യെബൂസിയർ, ഗിഗസിയർ എന്നിവരുടെ ദേശം കൊടുക്കും, അവന്റെ സന്തതിക്ക് തന്നെ കൊടുക്കും എന്ന് നീ അവനോട് നിയമം ചെയ്തു. നീ നീതിമാനായിരിക്കാൻ നിന്റെ വചനങ്ങളെ നിവർത്തിച്ചും ഇരിക്കുന്നു. ദേശങ്ങളെ അബ്രഹാമിന്റെ കൈവശം ദൈവം കൊടുത്തതിന്റെയും ആകാശത്തിലെ നക്ഷത്രങ്ങളെക്കായാലും കടൽക്കരയിലെ മണൽത്തരികളെക്കായാലും ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്റെ പേർ വലുതാക്കും, ഞാൻ നിന്റെ സന്തതിയെ വർദ്ധിപ്പിക്കും എന്ന് അബ്രഹാമിനോട് യഹോവയാകുന്ന ദൈവം അരുളി ചെയ്തതിന്റെയും ദൈവം അബ്രഹാമിനെ മാനിച്ചതിന്റെയും ഏക കാരണം ഇവിടെ കൊടുത്തിരിക്കുന്നു, നീ അവന്റെ ഹൃദയം നിന്റെ മുൻപാകെ വിശ്വസ്തമായി കണ്ടു. അതെ, അബ്രഹാമിന്റെ ഹൃദയം വിശ്വസ്തതയുള്ള ഹൃദയമായിരുന്നു. തന്റെ ഏകമകനായ ഇസഹാക്കിനെ യാഗം കഴിക്കണമെന്ന് യഹോവയാകുന്ന ദൈവം
അബ്രഹാമിനോട് ഇടപെടുമ്പോൾ വാസ്തവമായി പ്രിയപ്പെട്ടവരെ അബ്രഹാം തന്റെ ഏക മകനായ ഇസഹാക്കിനെയും കൊണ്ട് മോറിയാമലയിലേക്ക് കടന്നു പോകുമ്പോൾ അവന്റെ ഉള്ളിൽ ഒരു നിരാശയുമില്ല, ഒരു ചോദ്യം ചെയ്യലുമില്ല. തന്റെ മകനായ ഇസഹാക്ക് അബ്രഹാമിനോട് അപ്പ വിറകും കത്തിയും ഉണ്ട്, യാഗമൃഗം എവിടെ എന്ന് ചോദിക്കുമ്പോൾ അബ്രഹാമിന്റെ മറുപടി യഹോവ കരുതിക്കൊള്ളും എന്നായിരുന്നു. പ്രിയപ്പെട്ടവരെ, വിളിച്ച ദൈവം വിശ്വസ്തനാണ് അല്ലെങ്കിൽ വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ് എന്ന അബ്രഹാമിന്റെ ഉറപ്പും അവന്റെ ഹൃദയവുമാണ് ദൈവം കണ്ടത്. ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാം നിങ്ങൾ കാണുമ്പോൾ ചില വിഷയങ്ങളുടെ മുമ്പിൽ പതറിപ്പോകുന്നവരാകാതെ, പിറുപിറുക്കുന്നവരാകാതെ, കുറ്റപ്പെടുത്തുന്നവരാകാതെ, നിങ്ങൾക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണെന്നും ഇന്നും അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാൻ കഴിവുണ്ടെന്നും നിങ്ങൾ മനസ്സിലാക്കിയാൽ, നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹമായി തീരും. അതെ, ദൈവം പ്രവർത്തിക്കുന്നത് അന്നും ഇന്നും വിശ്വസ്തന്മാർക്ക് വേണ്ടിയാണ്. ദൈവം ഈ ഭൂമിയിൽ വിശ്വസ്തന്മാരെ അന്വേഷിക്കുന്നു. മറ്റൊന്നിനല്ല, ദൈവത്തിന് ചിലവ് അവരെ ഏൽപ്പിക്കാനുണ്ട്, ദൈവത്തിന് ചിലവ് അവരോട് പറയാനുണ്ട്. മറ്റാരോടും പറയാത്ത ചിലത് ദൈവത്തിന് വിശ്വസ്തന്മാരോട് പറയാനുണ്ട്, വിശ്വസ്തന്മാരോട് പറയാനുണ്ട്. മറ്റാരെയും കൊണ്ട് ചെയ്യിക്കാത്ത ചിലത് ദൈവത്തിനുള്ള വിശ്വസ്തന്മാരെയും വിശ്വസ്തന്മാരെയും കൊണ്ട് ചെയ്യിക്കാനുണ്ട്. പലരും ദൈവസന്നിധിയിൽ വന്നപ്പോൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ കൃപയിലേക്ക് വന്നപ്പോൾ ആദ്യകാലങ്ങളിൽ അവർ വിശ്വസ്തരായിരുന്നു, വിശ്വസ്തത പുലർത്തിയിരുന്നു. എന്നാൽ ഇന്ന് പലതിലും അവർ വിശ്വസ്തരല്ല, പലതിലും അവർ അവിശ്വസ്തരായി മാറി. ആയതിനാൽ ദൈവിക അനുഗ്രഹം അവരുടെ മേൽ നിന്ന് വിട്ടുമാറി. ഇന്നൊരു ദൈവിക ശാപം അവരുടെ മേൽ വന്നു. ദൈവികമായ ശാപത്തിൽ നിന്നും വിടുതൽ പ്രാപിക്കാൻ കഴിയണമെങ്കിൽ ദൈവിക അനുഗ്രഹം നമ്മുടെ കയ്യിൽ ഉണ്ടാകണം. ദൈവിക അനുഗ്രഹം നമുക്ക് പ്രാപിക്കുവാനായി കഴിയണമെങ്കിൽ ദൈവം ഭാഗ സകലത്തിലും ഫെയ്ത്ത്ഫുൾ ആയിരിക്കണം, നാം വിശ്വസ്തരായിരിക്കണം. ഇന്ന് അനേക കുടുംബങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ നിങ്ങളുടെ സ്നേഹത്തോടെ പറയട്ടെ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നിങ്ങൾ വിശ്വസ്തത പുലർത്തുന്നവരായിരിക്കണം. നിങ്ങളുടെ വിവാഹ നാളുകളിൽ ഉടമ്പടി ബന്ധത്തിൽ നിങ്ങൾ ഏർപ്പെട്ടപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണ് ഉടമ്പടി ചെയ്തത്, സുഖത്തിലും ദുഃഖത്തിലും താഴ്ചയിലും ഉയർച്ചയിലും എല്ലാം ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കുമെന്നും, സ്തോത്രം, എല്ലാ കാര്യങ്ങളിലും ഞാൻ നിന്നെ പോറ്റി പുലർത്തുമെന്നുമുള്ള ആ ഉടമ്പടിയാലാണ് നിങ്ങളുടെ കുടുംബജീവിതം ആരംഭിച്ചത്. അതെ, ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭാര്യയെക്കാൾ സൗന്ദര്യമുള്ള മറ്റൊരു സ്ത്രീ ഈ ലോകത്തിലില്ല. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭർത്താവിനേക്കാൾ സൗന്ദര്യമുള്ള ഒരു പുരുഷൻ ഈ ലോകത്തിലില്ല. ഒരുപക്ഷെ നിങ്ങളുടെ ഭർത്താവിനേക്കാൾ സൗന്ദര്യമുള്ളവരെ നിങ്ങൾ കണ്ടേക്കാം, നിങ്ങളുടെ ഭാര്യയെക്കാൾ സൗന്ദര്യമുള്ളവരെ നിങ്ങൾ കണ്ടേക്കാം. പക്ഷെ കുടുംബജീവിതത്തിന്റെ ഉടമ്പടി ബന്ധം മറന്ന് ലോകത്തിന്റെ മ്ലേച്ഛതകളിൽ പാപങ്ങളിൽ നിങ്ങൾ അകപ്പെട്ടു പോയാൽ, ഭാര്യയുമായി ഭർത്താവുമായി നിങ്ങൾ അവിശ്വസ്തത പുലർത്തിയാൽ ഒരു ദൈവിക ശാപം നിങ്ങളുടെ മേൽ ഉണ്ടാകും. ഇന്ന് രാത്രി ഏതൊക്കെ കുടുംബങ്ങളോട്, മാതാപിതാക്കളോട്, കുഞ്ഞുങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവം നിങ്ങൾക്ക് നൽകിയ ബന്ധങ്ങളിൽ നിങ്ങൾ വിശ്വസ്തത പുലർത്തുക. നിങ്ങളുടെ സഭയിൽ നിങ്ങൾക്കൊരു ദൈവദാസനെ ദൈവം നൽകിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹവുമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾ വിശ്വസ്തത പുലർത്തണം. നിങ്ങളൊരു സഭയിൽ കടന്നു പോകുന്നെങ്കിൽ സഭ എന്ന് പറയുന്നത് ഒരു പ്രോപ്പർട്ടി അല്ല, സഭ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഭവനമാണ്. The church is not a pastor and property. The church is a father and family. സഭ എന്ന് പറയുന്നത് കുറെ പാസ്റ്ററും കുറെ പ്രോപ്പർട്ടികളും കുറെ ആൾക്കാരും കുറെ കാറും കുറെ കമ്മിറ്റിയും അല്ല. സഭ എന്ന് പറയുന്നത് അപ്പനും മക്കളും പോലെ ഒന്നിച്ച് വസിക്കുന്ന ദൈവിക ഭവനമാണ്. ആ ദൈവിക ഭവനത്തിൽ നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങളുടെ ദൈവദാസനും അല്ലെങ്കിൽ നിങ്ങൾക്ക് മീതയാക്കി വെച്ചിരിക്കുന്ന ലീഡറും നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കണം. ദൈവം നിങ്ങളെ അറിയുന്നു, ദൈവം നിങ്ങളെ കാണുന്നു. എബ്രായർ 4:13 എഴുതിയിരിക്കുന്നു, അവന്റെ മുമ്പിൽ മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, എല്ലാം അവന്റെ മുമ്പിൽ നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനോടത്രേ എനിക്കും നിങ്ങൾക്കും കാര്യമുള്ളത്. ദാനിയേലിന്റെ പ്രവചനം 2:28 വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, രഹസ്യങ്ങളെ അറിയുന്നൊരു ദൈവം സ്വർഗത്തിൽ ഉണ്ട്. മത്തായി സുവിശേഷം 10:30 വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ നിങ്ങളുടെ തലയിലെ മുടികൾ വരെയും എണ്ണിയിരിക്കുന്നു, അവരെയൊന്നും നിലത്ത് വീഴുന്നത് അവൻ അറിയുന്നു. നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ ദൈവം സാമ്പത്തികം ഏൽപ്പിച്ചാൽ, നിങ്ങളുടെ കയ്യിൽ ദൈവം കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചാൽ, നിങ്ങളുടെ കയ്യിൽ ദൈവം ഒരു കുടുംബത്തെ ഏൽപ്പിച്ചാൽ, നിങ്ങളുടെ കയ്യിൽ കർത്താവ് എന്തെല്ലാമാണ് ഏൽപ്പിക്കുന്നത്, ഒരുപക്ഷെ സഭയിലെ ചില ഉത്തരവാദിത്തങ്ങളായിരിക്കാം നിങ്ങളെ ഏൽപ്പിക്കുന്നത്, ഒരു ഓഫീസിലെ ചില ഉത്തരവാദിത്തങ്ങളായിരിക്കാം നിങ്ങളെ ഏൽപ്പിക്കുന്നത്, നിങ്ങളെ ഏൽപ്പിക്കുന്നതിലൊക്കെ നിങ്ങൾ വിശ്വസ്തരായിരുന്നാൽ യേശു പറഞ്ഞത് നിങ്ങളിൽ സംഭവിക്കും, അല്പത്തിൽ നിങ്ങൾ വിശ്വസ്തരായിരുന്നാൽ അധികത്തിൽ ഞാൻ നിങ്ങളെ വിചാരകരാക്കും. നിങ്ങളെ എന്താണോ കർത്താവ് ഏൽപ്പിച്ചത്, ആ ഏൽപ്പിച്ച കാര്യത്തിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കണം. ഒരുപക്ഷെ നിങ്ങളെ സഭയിൽ ഒരു പാടാനായിരിക്കും നിങ്ങൾ ഏൽപ്പിച്ചത്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനായിരിക്കും ഏൽപ്പിച്ചത്. കൊയറിൽ മറ്റ് പാടാൻ കഴിവുള്ള പലരും പാടുന്നു, അവരെ പോലെ പാടാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലായിരിക്കാം. ഒരുപക്ഷെ സൗണ്ട് സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യാനായിരിക്കും ദൈവം നിങ്ങളെ ഏൽപ്പിച്ചത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, പാടുന്നവരും പാടുന്നവരും സൗണ്ട് സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുന്നവരും ഒരു ദൈവസഭയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവങ്ങളാണ്. ഞാൻ കഴിഞ്ഞ ചില എപ്പിസോഡിൽ നിങ്ങളോട് പറഞ്ഞതുപോലെ ഇന്ന് ആത്മീയ സമൂഹത്തിൽ
ആത്മീയ അനാഥത്വം അനുഭവിക്കുന്ന അനേകരുണ്ട്. ആത്മീയ അനാഥത്വം അനുഭവിക്കുന്നവർ, ഞാൻ പറഞ്ഞല്ലോ സഭയെന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ശരീരമാണ്, സഭയുടെ തല ക്രിസ്തുവാണ്. എന്നാൽ നാം അതിൻ്റെ അവയവങ്ങളാണ്. ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവങ്ങളായി നാം ആയിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അന്യോന്യം പോരിന് വിളിച്ചും അന്യോന്യം അസൂയപ്പെട്ടും അല്ലെങ്കിൽ അന്യോന്യം കുത്തുവാക്കുകൾ പറഞ്ഞും പരദൂഷണങ്ങൾ പറഞ്ഞും നശിപ്പിക്കപ്പെടുവാനുള്ളതല്ല ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭ. ആത്മീയ അനാഥത്വം അനുഭവിക്കുന്ന ചിലർ, അവരെങ്ങനെയാണ് അനാഥത്വം അനുഭവിക്കുന്നത്? അവർക്കൊരു ദൈവഭവനമില്ല. ഇന്ന് ഒരാഴ്ച അവർ കോട്ടയത്ത് ആരാധിക്കുന്നെങ്കിൽ അടുത്ത ആഴ്ച അവർ എറണാകുളത്ത് ആരാധിക്കുന്നു. ഒരാഴ്ച അവർ എറണാകുളത്ത് ആരാധിക്കുന്നെങ്കിൽ അടുത്ത ആഴ്ച അവർ കോഴഞ്ചേരിയിൽ ആരാധിക്കുന്നു. അതിൻ്റെ അടുത്ത ആഴ്ച കൊട്ടാരക്കരയ്ക്ക് വരുന്നു. അവരെ എവിടെയാണ് ആക്കി വെച്ചിരിക്കുന്നത്? അവർക്ക് ഒരു അർത്ഥവുമില്ല, ഒരു എത്തും പിടിയുമില്ല. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് ഒരു ദൈവസഭയിൽ ഒരു അംഗത്വം ആവശ്യമാണ്. നിങ്ങൾ ദൈവമാക്കി വെച്ചിരിക്കുന്ന ഒരു സഭ, അത് കർത്താവോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവത്തോട് നിങ്ങൾ ചോദിക്കുക. ഒരു വ്യക്തിയുടെ കമ്പലിങ്ങിലോ ഫോഴ്സിങ്ങിലോ അല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ആത്മീയ പിതാവ് ആരാണ്, അല്ലെങ്കിൽ ആർക്ക് വിധേയപ്പെട്ട് ജീവിക്കണം എന്ന് നിങ്ങൾ തന്നെ നിങ്ങളെ ഏൽപ്പിക്കപ്പെടുമ്പോഴാണ് നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നത്. സർവശക്തനാകുന്ന ദൈവപുത്രനാകുന്ന യേശു പിതാവിന് വിധേയപ്പെട്ടതിനാലും പിതാവിന് വിധേയപ്പെട്ടിരുന്ന് അവൻ തന്നെ താൻ താഴ്ത്തിയതിനാലുമാണ് പിതാവായ ദൈവം അവനെ സകലത്തിലും ഉയർത്തിയത്. അബ്രഹാം വിശ്വസ്തനായിരുന്നതുകൊണ്ടും ദൈവകരത്തിൽ ഏൽപ്പിക്കപ്പെട്ടതുകൊണ്ടും അബ്രഹാമിന്റെ പുരോഹിതനായ മൽക്കീസേദെക്കിന് സകലത്തിലും ദശാംശം കൊടുത്ത് വിധേയപ്പെട്ടിരുന്നത് കൊണ്ടുമാ അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചത്. അവയെ ദൈവം വിശ്വസ്തന്മാരെ കാലാകാലങ്ങളായി അനുഗ്രഹിക്കുന്നു. ദൈവം വിശ്വസ്തന്മാരെ ഇന്നും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ദൈവ മുൻപാകെയും ദൈവസഭയുടെ മുൻപാകെയും അവിശ്വസ്തത പുലർത്തി ആയിരക്കണക്കിന് കുടുംബങ്ങൾ ശാപഗ്രസ്തരായി മാറുമ്പോൾ ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാം കാരണം നിങ്ങളോട് ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, നിങ്ങളും വിശ്വസ്തരായിരിക്കുക. അല്പത്തിൽ വിശ്വസ്തനായിരുന്നാൽ കർത്താവ് നിങ്ങളെ അധികത്തിൽ വിചാരകരാക്കും. ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൽ 24 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഗലാത്യർ 5:24 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തു യേശുവിൻ ഉള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. ആത്മാവിനാൽ നാം ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. ആത്മാവിനാൽ നാം ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുക. നാം അന്യോന്യം പോരിന് വിളിച്ചും അന്യോന്യം അസൂയപ്പെട്ടും കൊണ്ട് വൃഥാ അഭിമാനികൾ ആകരുത്. അന്യോന്യം പോരിന് വിളിച്ചും അന്യോന്യം അസൂയപ്പെട്ടും കൊണ്ട് വൃഥാഭിമാനികളാകരുത്. ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവങ്ങളാകുന്ന നിങ്ങൾ ഓരോരുത്തരും അറിയേണ്ട ഏറ്റവും വലിയൊരു കാര്യം, ഒരവയവത്തിനും മറ്റൊരു അവയവത്തെക്കാൾ നിങ്ങൾ മാനം കൊടുക്കുന്നവരാകണം, മാന്യത കൽപ്പിക്കുന്നവരാകണം. എനിക്ക് മീതെ ദൈവമാക്കി വെച്ച എന്റെ ദൈവദാസൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്ന ഒരു സത്യം, മാനം കൊടുത്താൽ മാത്രമേ മാനം ലഭിക്കുകയുള്ളൂ. അതെ, മാനം കൊടുത്താൽ നിങ്ങൾക്ക് മാനം ലഭിക്കും. ആ മാനം നമ്മൾ കൊടുക്കേണ്ടത് സ്നേഹം എന്ന താലത്തിലായിരിക്കണം. പലപ്പോഴും നമുക്ക് പലർക്കും മാനം കൊടുക്കാൻ കഴിയാറില്ല, നമ്മുടെ സ്നേഹത്തെ നമ്മൾ വെളിപ്പെടുത്താറില്ല. കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ തന്റെ സ്നേഹത്തെ അവൻ പ്രദർശിപ്പിച്ചു എന്ന് റോമർ കെഴുതി ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു. ക്രിസ്തുവോ നാം പാപികൾ ആയിരിക്കുമ്പോൾ തന്നെ നമ്മോടുള്ള സ്നേഹത്തെ അവൻ ക്രൂശിൽ പ്രദർശിപ്പിച്ചു, അവൻ അതിനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തു. എന്നാൽ ഇന്ന് മനുഷ്യർക്ക് പലർക്കും സ്നേഹം പ്രദർശിപ്പിക്കാൻ കഴിയാറില്ല. വിദേശ രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ ഈ ഹോസ്പിറ്റലിൽ ചില പേഷ്യൻസിനെ കാണാൻ പോകുമ്പോൾ എല്ലാ ഹോസ്പിറ്റലുകളിലും ഒരു ഗിഫ്റ്റ് ഷോപ്പും ഒരു ഫ്ലവർ ഷോപ്പും ഉണ്ട് എന്ന് പറഞ്ഞാൽ, വിദേശ രാജ്യത്തുള്ളവർക്ക് നന്നായിട്ട് അറിയാം, അല്ലെങ്കിൽ യൂറോപ്പിലിരുന്ന് ഈ പ്രോഗ്രാം കാണുന്നവർക്ക് അറിയാം, അല്ലെങ്കിൽ പോയിട്ടുള്ളവർക്ക് അറിയാം, ഒരു പേഷ്യന്റിനെ കാണാനായിട്ട് പോകുമ്പോൾ ഒരു ബഞ്ച് ഫ്ലവറുമായിട്ടാണ് അവർ ആ പേഷ്യന്റിനെ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു റോസാപ്പൂവെങ്കിലും കൊണ്ടാണ് പേഷ്യനെ കാണാൻ പോകുന്നത്. ഈ പേഷ്യന്റിന്റെ അടുക്കൽ ചെന്നിട്ട് ഒരു ഗിഫ്റ്റും കൊടുത്ത് ഈ ഫ്ലവറും കൊടുത്തിട്ട് പേഷ്യന്റിനോട് പറയും, വേഗത്തിൽ നീ സൗഖ്യമാകും, നീ നന്നായിരിക്കുന്നു, നീ ബെറ്റർ ആയിരിക്കുന്നു, ആമീൻ, വേഗത്തിൽ നീ എഴുന്നേറ്റ് നടക്കുമെന്ന് പറഞ്ഞ് എൻകറേജ് ചെയ്യുന്ന ഒരു പോസിറ്റീവ് എനർജിയാണ് അവർക്ക് കൊടുക്കുന്നത്. മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് താങ്ങുവാൻ ഞാൻ നിനക്ക് ശിഷ്യന്മാരുടെ നാവ് നൽകിയിരിക്കുന്നു എന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. നമ്മുടെ നാവ് മറ്റൊരു വ്യക്തിയെ താങ്ങുന്നതായിരിക്കണം, ബലപ്പെടുത്തുന്നതായിരിക്കണം. എന്നാൽ വാസ്തവമായി ഞാനോട് പറയട്ടെ, നിങ്ങളുടെ നാവ് അങ്ങനെയാകുന്നു എങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. കാരണം അപവാദം പറയുന്ന നാവ്, പോരിന് വിളിക്കുന്ന നാവ്, അസൂയപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്ന നാവ് പരിശുദ്ധാത്മാവിന്റെ നാവല്ല. കാരണം പിശാച് അപവാദിയാണ്, തന്റെ ദാസന്മാരെ കുറിച്ച് രാപ്പകൽ ദൈവത്തിന്റെ സന്നിധിയിൽ അപവാദം പറയുന്ന അപവാദി. ഒരു ദൈവദാസനെ കുറിച്ച്, ഒരു പാസ്റ്ററിനെ കുറിച്ച്, ഒരു പുരോഹിതനെ കുറിച്ച്, ഒരു ബിഷപ്പിനെ കുറിച്ച് അപവാദം പറയുന്ന ഒരു നാവാണ് നിങ്ങളുടെ നാവ് ദൈവത്തിന്റെ നാവല്ല. പ്രത്യുത അത് പിശാചിന്റെ നാവാണ്. കാരണം
കാരണം ദൈവത്തിന്റെ ദാസന്മാരെ കുറിച്ചും ദൈവത്തിന്റെ അഭിഷിക്തന്മാരെ കുറിച്ചും കുറ്റം പറയുന്ന നാവ് സാത്താന്റെ നാവാണെന്ന് വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ആയതിനാൽ നിങ്ങളുടെ തലമുറയോർത്ത്, നിങ്ങളുടെ ജീവിതത്തെ ഓർത്ത്, നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാനും ദീർഘായുസോട് ഇരിക്കാനും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ നാവ് കൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് നല്ലത് മാത്രം പറയുവാൻ നിങ്ങൾ ശ്രമിക്കുക. ലേഖനം 4:29 മുതലുള്ള വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീയ വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ദുഃഖിപ്പിക്കരുത്. പൊട്ടച്ചൊല്ലും കളിവാക്കും ചീത്തത്തരവും ഒരു ദൈവവൈദ്യനെ യോജിച്ചതല്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നാവ് മറ്റുള്ളവരെ ബലപ്പെടുത്തുന്നതാകട്ടെ, ശക്തീകരിക്കുന്നതാകട്ടെ. ക്രിസ്തുവിൽ വളരെ പ്രസിദ്ധനാകുന്ന ഒരു ദൈവദാസൻ പറഞ്ഞ വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, നാവ് മുറിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങും, പക്ഷെ നാക്കുകൊണ്ട് മുറിച്ചാൽ ഉണങ്ങില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മുടെ നാവ് സ്വാഭാവികമായി മുറിഞ്ഞാൽ ആ മുറിവ് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് ഉണങ്ങും, പക്ഷേ നമ്മുടെ നാക്കുകൊണ്ട് വേറൊരുത്തിന്റെ ഹൃദയത്തെ മുറിച്ചാൽ, അവന്റെ ജീവിതത്തെ മുറിച്ചാൽ അത് വേഗത്തിൽ ഉണങ്ങില്ല, അത് കാലാകാലങ്ങളായി നിലനിൽക്കും. നാവ് കൊണ്ട് മറ്റുള്ളവരെ മുറിക്കുന്നവരാകാതെ നാവ് കൊണ്ട് മറ്റുള്ളവരെ താങ്ങുന്നവരായിരിക്കാൻ ദൈവം നിങ്ങൾക്ക് കൃപ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർ എഴുതിയിരിക്കുന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ അന്യോന്യം പോരിന് വിളിക്കാതെ, അന്യോന്യം അസൂയപ്പെട്ട് വൃഥാ അഭിമാനികളാകരുത്. പലപ്പോഴും ആത്മീയ ശുശ്രൂഷയിൽ നിൽക്കുന്ന പലരോടും എനിക്ക് പറയാനുള്ളത്, ശുശ്രൂഷ എന്ന് പറയുന്നത് ദൈവം നൽകിയ ദാനമാണ്, ദൈവത്തിന്റെ കൃപയാണ്. വാസ്തവമായി ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുന്ന ആരെങ്കിലും ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ ശുശ്രൂഷയിൽ നിൽക്കുന്നവരോ നിങ്ങൾ ശ്രദ്ധിക്കുക, ശുശ്രൂഷ ദൈവത്തിന്റെ ദാനമാണ്, അത് ദൈവത്തിന്റെ കൃപയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾക്ക് സൗജന്യമായി ലഭിച്ചതിനെ നിങ്ങൾ സൗജന്യമായി കൊടുക്കുന്നവരായിരിക്കണം. എന്നെ കേൾക്കുന്ന വാരസിന്റെ ദൈവത്തിന്റെ ജനമേ, ടെലിവിഷൻ പ്രോഗ്രാം കാണുന്നവരെ ഞാൻ മാനിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ അന്യോന്യം പോരിന് വിളിച്ചും അസൂയപ്പെട്ട വൃഥാ അഭിമാനികളായ ഗലാത്യർക്കെഴുതിയ 6:7 അതിന്റെ 7-8 വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവത്തെ പരിഹസിച്ചുകൂടാ, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിത്യജീവനെ കൊയ്യും. എന്നാൽ നമ്മളെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയോട് എഴുതിയിരിക്കുന്നു, നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് കൊയ്യും. അടുത്ത വാക്യം ശ്രദ്ധിക്കുക, ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. അതെ, കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്, ദൈവം നമ്മളെ വേർതിരിച്ചിരിക്കുന്നത് വിശ്വസ്തരായിരിക്കുവാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും വേണ്ടിയാണ്. ഈ ടെലിവിഷൻ പ്രോഗ്രാമിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ ഒന്നും കൂടെ ആവർത്തിക്കുന്നു. അല്പത്തിൽ നിങ്ങൾ വിശ്വസ്തരായിരുന്നാൽ അധികത്തിൽ ദൈവം നിങ്ങളെ വിചാരകരാക്കും. ഇന്ന് ഏൽപ്പിച്ച കാര്യങ്ങളിൽ നിങ്ങൾ വിശ്വസ്തയോടെ ജീവിച്ചാൽ കർത്താവ് നിങ്ങളെ അധിക കാര്യങ്ങൾ ഏൽപ്പിക്കും. 2, അന്യോന്യം പോരിന് വിളിച്ചും അസൂയപ്പെട്ടും വൃഥാ അഭിമാനികളാകാതെ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നത്, എന്നോട് കൂടെ നിങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ, അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടത് അവന്റെ ഹൃദയത്തെ ദൈവം വിശ്വസ്തതയോടെ കണ്ടതുകൊണ്ടാണ്. ഞാനും ഒരു വിശ്വസ്തനായിരിക്കാൻ എന്നെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുന്ന എല്ലാ ദൈവമക്കളെയും, വിശ്വാസികളെ, അവിശ്വാസികളെ, സഭാ ശുശ്രൂഷകരെ, ലീഡർഷിപ്പിൽ നിൽക്കുന്ന സകലരെയും ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടതുപോലെ ഇവരും ഇവരുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടുവാൻ, ഇവർ സകലത്തിലും വിശ്വസ്തരായിരിക്കാൻ ഇടയാകണമേ. ഒരു ബാഹ്യമായ വിശ്വസ്തതയല്ല, അബ്രഹാമിനെ പോലെ ഹൃദയത്തിൽ വിശ്വസ്തത ക്യാരി ചെയ്യുന്ന, കൊണ്ടു നടക്കുന്ന വ്യക്തിയായിരിക്കാൻ ദൈവം ഇവർക്ക് കൃപ ചെയ്താട്ടെ. സ്വർഗത്തിലെ ദൈവമേ, അവിടുത്തെ വചനത്തിൽ ഇന്ന് വായിച്ചു കേട്ടതുപോലെ അല്പത്തിൽ വിശ്വസ്തനായിരുന്നാൽ ഞാൻ നിന്നെ അധികത്തിൽ വിചാരകനാക്കും. സ്വർഗത്തിലെ ദൈവം, ഇന്ന് ഇവരെ ആക്കി വെച്ചിരിക്കുന്ന സഭയിൽ, അല്ലെങ്കിൽ ഇവർക്ക് കർത്താവ് കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്വത്തിൽ ഇവർ വിശ്വസ്തത പുലർത്തുമ്പോൾ അധിക കാര്യങ്ങൾ കർത്താവ് ഇവരുടെ കരങ്ങൾ കൊണ്ട് ചെയ്യിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നിന്റെ കുഞ്ഞുങ്ങളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരായിരിക്കുന്ന കുടുംബത്തിൽ, സഭയിൽ, ദേശത്തിൽ, രാജ്യത്തിൽ ഒരു അനുഗ്രഹ വിഷയമായി തീരട്ടെ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സർവശക്തനാകുന്ന ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം ഞായറാഴ്ച നടക്കുന്ന ആരാധനയിൽ നിങ്ങൾ കടന്നു വരണം. വലിയ ദൈവപ്രവൃത്തി കൊട്ടാരക്കര ചർച്ചിൽ കർത്താവ് വഹിക്കും. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം കാണുന്നവരെയും അത്യുന്നതിന്റെ ചിറകിന്റെ മറവിൽ കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ. ഐ ബ്ലസ് യു ഇൻ ജീസസ് ഓൾമൈറ്റി നെയിം. ആമേൻ. എൽ ശദ്ദായി മിനിസ്ട്രി ഒരുക്കുന്ന ജീസസ് ഈസ് അലൈവ് ടിവി പ്രേക്ഷക സംഗമവും വിടുതലിൻ ശുശ്രൂഷയും തൊടുപുഴയിൽ
2012 ഒക്ടോബർ 29 തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ 1 മണി വരെ, വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ. സ്ഥലം ടൗൺഹാൾ തൊടുപുഴ. പാസ്റ്റർ ടിനു ജോർജ് ദൈവവചനം ശുശ്രൂഷിക്കുകയും രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 9048078728, 9447256318. എൽ ഷദ്ദായി മിനിസ്ട്രി ഒരുക്കുന്ന ജീസസ് ഈസ് എലൈവ് ടിവി പ്രേക്ഷക സംഗമവും വിടുതലിൻ ശുശ്രൂഷയും അങ്കമാലിയിൽ 2012 ഒക്ടോബർ 30 ചൊവ്വാഴ്ച രാവിലെ 10 മണി മുതൽ 1 മണി വരെയും വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെയും. സ്ഥലം കൾച്ചറൽ സൊസൈറ്റി ഓഡിറ്റോറിയം, അങ്കമാലി. പാസ്റ്റർ ടിനു ജോർജ് ദൈവവചനം ശുശ്രൂഷിക്കുകയും രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എൽ ഷദ്ദായി മിനിസ്ട്രി ഒരുക്കുന്ന ജീസസ് ഈസ് എലൈവ് ടിവി പ്രേക്ഷക സംഗമവും വിടുതലിൻ ശുശ്രൂഷയും എറണാകുളത്ത് 2012 ഒക്ടോബർ 31 ബുധനാഴ്ച രാവിലെ 10 മണി മുതൽ 1 മണി വരെയും വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെയും. സ്ഥലം ടൗൺഹാൾ, എറണാകുളം. കൊട്ടാരക്കര ജീസസ് ഈസ് എലൈവ് ഗ്ലോബൽ വർഷിപ്പ് സെന്റർ ഒരുക്കുന്ന ആരാധനയും വിടുതലിൽ ശുശ്രൂഷയും എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടന്നു വരുന്നു. ഈ മീറ്റിംഗുകളിൽ അനേകം രോഗികളെ യേശു സൗഖ്യമാക്കുന്നു. നിങ്ങളുടെ എല്ലാ വിഷയങ്ങൾക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ കടന്നു വരിക, സമാധാനവും സൗഖ്യവും വിടുതലും പ്രാപിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ജീസസ് ഈസ് എലൈവ് ഗ്ലോബൽ വർഷിപ്പ് സെന്റർ, പോസ്റ്റ് ബോക്സ് നമ്പർ 9, കൊട്ടാരക്കര. ഫോൺ 0474-329-888. മൊബൈൽ 9947484846. അങ്ങേക്കും ദാനങ്ങളോർത്താൽ അങ്ങേ